Well, hello guys, welcome to Destiny Gaming and Tech. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യൂട്യൂബ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു റെജൻഡ് റിവ്യൂ തന്നെയാണ് ലെജൻഡ് വേറെ അല്ല. നമ്മുടെ പോൾ സ്കൂൾസ് എന്ന ഒരു മജീഷ്യൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്കും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. കാലിൽ നമ്മൾ ബോൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി ഈ ഒരു പ്ലെയർക്ക് കളിയുടെ ഒരു രീതി തന്നെ മാറ്റിക്കളയാൻ പറ്റുന്ന അത്രയും ഇൻഫ്ലുവൻസീവ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ നമുക്ക് ആദ്യം പ്ലെയറിനെ യൂസ് ചെയ്യാൻ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ആ പ്ലെയർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പ്ലെയറിനെ യൂസ് ചെയ്യാൻ അറിയണം. കാരണം പ്ലെയർക്ക് എത്ര കഴിവുണ്ടെന്നുള്ള കാര്യമല്ല, അവരെ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ള കാര്യമാണ്. പലരും ഇനിയസിനെയൊക്കെ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് എന്താ പറയുക, ബോക്സിനുള്ളിൽ ഉള്ളിലേക്ക് ഓടിക്കയറും, എന്നിട്ടൊരു ഷോ ആൾക്ക് പാസ് കൊടുക്കും, ഷോട്ട് അടിക്കുക, ഇതാണ് പലരും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇനിയസ്റ്റ അതുക്കും മേലെയാണ് ഗൈസ്. നിങ്ങൾ ഇനിയസ്റ്റ ഒരു പെർഫെക്റ്റ് ഹോൾ പ്ലെയർ അല്ല, സത്യം പറഞ്ഞാൽ ഇനിയസ്റ്റ ഒരു പെർഫെക്റ്റ് AMFനെ പോലെ ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് ഇനിയസ്റ്റ. അപ്പോൾ നമ്മൾ അതൊക്കെ മനസ്സിലാക്കി കളിപ്പിക്കണം. അതുകൊണ്ടാണ് ലെജൻസിന് ഓരോ ലെജൻസിനും ഓരോ പ്രത്യേകതയാണ്. നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കളിപ്പിച്ചാലൊന്നും ഈ പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാകാൻ പോകുന്നില്ല. ഞാൻ ഈ ഒരു ലെജൻഡിനെ ഏകദേശം 2 വർഷമായി പോയി കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത്രയും കാലമായിട്ട് ഞാൻ കളിപ്പിക്കുന്ന പ്ലെയറാണ്. ആദ്യമൊന്നും ഞാൻ കളിപ്പിക്കില്ലായിരുന്നു, കാരണം എനിക്ക് വലിയൊരു എഫക്റ്റ് ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ കുറേ കാലം കളിപ്പിച്ച് കളിപ്പിച്ച് കളിപ്പിച്ചാണ് എനിക്ക് ഒരു പ്ലെയറിൻ്റെ കഴിവും ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ആരും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ജസ്റ്റ് നൈസായിട്ട് പോയിരുന്നു സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഇനി കിട്ടാനാണ്. AMFOR-rated വരുന്ന ഒരു പ്ലെയറാണ് ഈ ഒരു മിഡ്ഫീൽഡറാണ് നമ്മുടെ പോൾ സ്കോൾസ് എന്ന് പറഞ്ഞാൽ ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലെജൻഡ്. അപ്പോൾ ഈ സ്കോൾസിൻ്റെ വളരെ പ്രത്യേകത എന്താ വെച്ചാൽ എങ്ങനെയുള്ള പ്ലേയേഴ്സാണ് ഇവരെ, എങ്ങനെയുള്ള കോച്ചിലാണ് ഇവരെ യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം, നിങ്ങൾ എങ്ങനെ കളിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഒഴിയെ പറഞ്ഞുതരാം. നമുക്ക് അതിന് മുമ്പ് പ്ലെയർ സ്റ്റാറ്റ്സ് ഒന്ന് കയറി നോക്കാം. കാരണം അത് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ചെറിയ ഐഡിയ മനസ്സിലാവും. പക്ഷേ ഞാൻ ഈ പറയുന്ന മാറ്റർ ഈ ഒരു പ്ലേ സ്റ്റാറ്റ്സിൻ്റെ ഒരു എന്താ പറയുക ഇമ്പാക്റ്റ് കൊണ്ട് കാര്യങ്ങളൊന്നുമില്ല. ഞാനത് നോക്കിയിട്ടല്ല നിങ്ങളോട് പറഞ്ഞത്, ജസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാനാണ് എന്തൊക്കെയാണ്. നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കയ്യിലില്ലാത്തവരായിരിക്കും പകുതി വരും. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലെയറിൻ്റെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, റൈറ്റ് ഫുട്ട് ഒരു പ്ലെയറാണ്. ആ ഫുട്ടൊക്കെ മിഡ്ഫീൽഡേഴ്സിനൊക്കെ ഫുട്ടൊക്കെ ഭയങ്കര മെയിനാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയും എല്ലാ പ്ലേയേഴ്സിൻ്റെ ഫുട്ടും നമ്മൾ നോക്കി വേണം ആ പ്ലേയേഴ്സിനെ യൂസ് ചെയ്യാൻ. അതിനുള്ള ഫുട്ടിൽ വരെ ആ കാലിൽ വരെ അതിൻ്റെ ഇനി എന്താ പറയുക രീതിയായിട്ടുള്ള ഇമ്പാക്റ്റ് നിങ്ങളുടെ ടീമിൽ വരും. ചിലപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ് പാസ് പോകാനും നല്ലൊരു പാസ് കൊടുക്കാനും ഇതുകൊണ്ട് കഴിഞ്ഞൊന്ന് വരും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചാറ്റ്സൊക്കെ നോക്കാം. ഓക്കെ, അറ്റാക്ക് വെച്ചാൽ കൗണ്ടർ അറ്റാക്ക് ആണ്. അതിൻ്റെ ഓൾ ഓഫ് ഡിഫെൻസാണ് പുള്ളിയുടെ ഏറ്റവും മെയിൻ. ഓക്കെ, ഫ്രണ്ട് ലൈൻ പ്രഷറിൽ 99 ഒക്കെ ഉണ്ട്. പോഷൻ ഗെയിമിങ്ങിലും സോറി പോഷൻ ഗെയിമിലും 99 ഉണ്ട്. ഫ്രണ്ട് ലൈൻ പ്രഷറിൽ 99 ഒക്കെ ഉള്ളൊരു പ്ലെയറാണ്. ബിൽഡപ്പ് ഷോർട്ട് പാസ്സാണ്. കാരണം ഞാൻ വഴിയെ പറഞ്ഞുതരാം എങ്ങനെ കളിപ്പിക്കണം എന്ന്. അപ്പോൾ ആ ഷോർട്ട് പാസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ ഒരു ഡീറ്റെയിൽസ് മനസ്സിലാവും. നമുക്കിപ്പോൾ ഓഫൻസീവ് ആവേണ്ട 84 ഉള്ളൂ, അസ് എ മീൻ ഡ്രിബ്ലിംഗ് 84 ആൻഡ് ബോൾ കൺട്രോൾ 88, ടൈറ്റ് പൊസിഷൻ 85 ആൻഡ് ലോ സ്റ്റെറ്റ് പാസ് ഹൈ ബോൾ കൊടുക്കാൻ 98 ഹൈ ബോൾ ഉള്ള പ്ലെയറാണ്. ഫ്രണ്ടിലിപ്പോൾ ഒരുപാട് പേരിൻ്റെ ഓവൻ, അതുപോലെ തന്നെ ടോർസ്, ഇതുപോലെയുള്ള നല്ല പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു ബോൾ കൊടുത്തെന്ന് വെച്ചാൽ മാത്രം മതി. നിങ്ങൾ ഈ ഒരു പ്ലെയറിൻ്റെ പൊസിഷനിങ് അങ്ങനെ ആയിരിക്കും, നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ആയിട്ട് ഹൈ ബോൾ കൊടുക്കാൻ പറ്റിയൊരു പൊസിഷനിലായിരിക്കും ഈ ഒരു സ്കോൾസ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വീഡിയോ ലാസ്റ്റ് പ്ലേയിങ് ഇതിൽ പറയാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടാം. ഓക്കെ, ലോഫ്റ്റഡ് പാസ് ഫിനിഷിങ് 87 ഫിനിഷിങ് ഉണ്ട്. ആൻഡ് കേർളിങ് ഓക്കെ, ലോങ് റേഞ്ച് കേർളിങ്ങിനൊക്കെ ബെസ്റ്റാണ്. ആൻഡ് സ്പീഡ് 81 ഉള്ളൂ, ഒരു മിഡ്ഫീൽഡർക്ക് ആവശ്യമുള്ള സ്പീഡ് തന്നെ ഉള്ളൂ. ആക്സലറേഷൻ 88 ഉണ്ട്. കിക്കിംഗ് പവർ 99 കിക്കിംഗ് പവർ ഉള്ളൊരു പ്ലെയറാണ്. ആൻഡ് ഫിസിക്കൽ കോണ്ടാക്ട് 85 ആൻഡ് സ്റ്റാമിന 93. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് കണ്ടീഷനിങ് 8 ഉള്ള മിക്കവാറും കളിയിൽ ഈ ഒരു പ്ലെയർ ഫോമിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്ലെയറിൻ്റെ ഫോം എന്നൊരു അഡ്വാൻറ്റേജ് നല്ലപോലെ ഉപയോഗിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ഇപ്പോൾ എല്ലാവരുടെയും ചെറുപ്പം ലെജൻസ് ഉണ്ട്, പക്ഷേ എല്ലാ ലെജൻഡിനും ഇതുപോലെ ഫോം കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ ഓപ്പണൻ്റ് വലിയ ലെജൻഡ് ടീമിനെയും കൊണ്ട് വന്നിട്ട് കാര്യമില്ല. ഇന്നാണ് ലെജൻഡ് ബോക്സ് ട്രോയിൽ മറഡോണ വന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് മറഡോണ വെച്ച് കളിപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മറഡോണ കളിപ്പിച്ച് എടുക്കണമെങ്കിൽ ഒരു മാസം എടുക്കും, കാരണം അത്രയും ഡിഫിക്കൽട്ടാണ്. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് കുറച്ചായിട്ടുള്ളൂ മറഡോണയൊക്കെ. ഇന്ന് ഫുള്ള് മറഡോണ വെച്ചൊരു 50 കളിയുടെ അടുത്തെങ്കിലും ഞാൻ കളിച്ചിട്ടുണ്ടാകും. ഇനി എനിക്കൊരു എന്താ പറയുക
കംഫർട്ട് ആയിട്ടില്ല. ഞാനിപ്പോൾ AMFൽ ട്രൈ ചെയ്തു, CFL ട്രൈ ചെയ്തു, അപ്പോഴും എനിക്ക് കംഫർട്ട് ആയിട്ടില്ല. കാരണം ഒരു ലെജൻഡ് പ്ലെയറെ നിങ്ങൾ കളിപ്പിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മൾ ആദ്യം ഒരുപാട് കളിപ്പിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പ്ലെയറെ കളിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കണ്ടു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിൽ ഫോക്കസ് ചെയ്ത് നമ്മുടെ ഈ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ എക്സ്പീരിയൻസിൻ്റെ ബേസിൽ നിങ്ങൾക്ക് അതിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് കളിച്ചു എന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ചും കൂടെ ഇമ്പാക്റ്റ് പെട്ടെന്ന് അതിൽ നേടാൻ കഴിയും. അതേസമയം നിങ്ങൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് കാലം കളിച്ച് ഒരു പ്ലെയർക്ക് ഇങ്ങനെ പാസ് കൊടുക്കുക, എങ്ങനെ പാസ് കൊടുക്കുക എന്നുള്ള കാര്യങ്ങൾ വരെ ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നോക്കണമെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് വേണം. ആ എക്സ്പീരിയൻസ് ആണ് ഈ യൂട്യൂബ് ചാനലുകളിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് പ്ലേയിങ് എങ്ങനെ നോക്കാം, ഇത് പറഞ്ഞുകൊണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്കോൾസിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ നോക്കിയിട്ട് വരാം. ഓക്കെ, പ്ലേയിങ് നോക്കാം നമുക്ക്. സോറി, സ്കോൾസ് ഓർച്ചസ്ട്രേറ്റർ ആണ് ഗൈസ്. സ്കോൾസിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഓർച്ചസ്ട്രേറ്റർ ആണ്. ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ആൻഡ് സ്കില്ലുകളുണ്ട്, ഹെഡിങ്, ലോങ് റേഞ്ച് ഷൂട്ട്, നക്കിൾ ഷൂട്ട്, റൈസിങ് ഷോട്ട്, ഫസ്റ്റ് ടൈം ഷൂട്ട്, വൺ ടച്ച് പാസ് ആൻഡ് വെയ്റ്റഡ് പാസ്, പിൻ പോയിൻറ്റ് ക്രോസിങ്, ലോഫ്റ്റഡ് പാസിങ്, ഫൈറ്റിംഗ് സ്പിരിറ്റ് ആൻഡ് ഇൻസ്പയറിങ് ലോഫ്റ്റഡ് പാസ് പ്ലസ് ആൻഡ് ലോ പാസ് പ്ലസ് ഓർച്ചസ്ട്രേറ്റർ ആണ്. അതാണ് പ്രത്യേകത. അപ്പോൾ നമുക്കിനി സ്കോൾസിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ എങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. സ്കോൾസിൻ്റെ മെയിൻ പ്ലേയിങ് സ്റ്റൈൽ എന്ന് വെച്ചാൽ നിങ്ങൾ ഇടേണ്ട സ്ഥലം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു CMF ഉണ്ട് വെച്ചാൽ അതിൽ റൈറ്റ് സൈഡിൽ വേണം, അല്ല സോറി, ലെഫ്റ്റ് സൈഡിൽ വേണം സ്കോൾസിനിടാൻ. ഞാൻ ഇവിടെ റൈറ്റ് സൈഡിൽ ഇട്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഇട്ടാലാണ് കുറച്ചും കൂടെ ഇമ്പാക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കാരണം ഒരു ലെഫ്റ്റ് ഫുട്ടർ പ്ലെയർക്കാണ് ഡിഫെൻസീവായിട്ട് കുറച്ചും കൂടെ മുൻതൂക്കം. ലെഫ്റ്റ് സൈഡിൽ ഇട്ടെന്ന് വെച്ചാൽ ഒരു റൈറ്റ് ലെഗ് പ്ലെയറിനെ വേണം ഇടാൻ. അത് അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പാക്റ്റ്. ഈ ഒരു പ്ലെയറിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളി പരമാവധി ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കുക ചെയ്യുക. ഒരു ബോൾ വന്നു വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം ഞാനിപ്പോൾ ഇനിയസ്റ്റനെ എടുക്കാം. ഇനിയസ്റ്റനെ നമ്മൾ എടുത്തു എന്ന് വെച്ചാൽ ഇനിയസ്റ്റ നമ്മൾ പാസ് ചെയ്ത് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകും. പക്ഷേ സ്കോൾസ് അങ്ങനെയല്ല, ഒരു പാസ് തന്നു പുള്ളി ചെറുതായിട്ട് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് വയ്ക്കും. നമ്മുടെ നെക്സ്റ്റ് പാസ് കൊടുത്തില്ലെങ്കിൽ പുള്ളി ഒറ്റ പോക്കും ബാക്കിലേക്ക്. പുള്ളി എവിടെയാണോ CMF-ൻ്റെ എവിടെയാണോ കിടന്ന് ആ ഒരു പൊസിഷനിൽ, CMF-ൻ്റെ കറക്റ്റ് പൊസിഷനിലേക്ക് പുള്ളി വരും. ഫ്രണ്ടിലേക്ക് അധികം കയറി വരാത്തൊരു സ്വഭാവക്കാരനാണ്. കാരണം അതുകൊണ്ട് ഗുണങ്ങളും ഉണ്ട് ദോഷവും ഉണ്ട്. കാരണം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുക വലിയ സ്പീഡി കൗണ്ടർ അറ്റാക്ക് ഒക്കെ നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്ലെയർ നമ്മുടെ ഒപ്പം കയറി വരും നമ്മൾ വിചാരിക്കും. പക്ഷേ എല്ലാ സാഹചര്യങ്ങളും അത് വരണമെന്നില്ല. പക്ഷേ നമുക്ക് പ്ലേയേഴ്സിൻ്റെ ഒരു പേശയിൽ ഒരുപാട് കാലം കളിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഞാൻ. അപ്പോൾ നമുക്ക് ഈ പ്ലെയറിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ ഒരുപാട് മാറ്റാൻ കഴിയും. ഓക്കെ, കളിപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ സ്കോൾസ് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ, നമ്മൾ ജസ്റ്റ് ബാക്കിലേക്ക് ഒരു പാസ് കൊടുക്കുക ആൻഡ് ഡയറക്റ്റ് ഒരു ഹൈ ബോള്. ഓക്കെ, തൂക്കിയ പിള്ളേർക്ക് ഏറ്റവും സെറ്റാണ് ഗൈസ്. കാര്യം പുള്ളി ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കും, ഫ്രീ ആയിട്ട് നിൽക്കും. നമ്മൾ പുള്ളിക്ക് ഒരു ബോൾ ഇട്ട് കൊടുക്കുക ആൻഡ് ഒരു ഹൈ ബോൾ കഴിഞ്ഞു. പക്ഷേ പുള്ളിയുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, പുള്ളി ഒരു ഡിഫൻസീവ് ആയിട്ട് ഒരുപാട് ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന പ്ലെയറാണ്. പക്ഷേ ആ ഡിഫൻസീവ് കേപ്പബിലിറ്റി, ആ ഡിഫൻസീവ് ക്വാളിറ്റി പുള്ളിക്കില്ല. ആ ഒരു പ്രോബ്ലം നല്ലപോലെ അഫക്റ്റ് ചെയ്യും ചില ഗെയിമുകൾ. കാരണം പുള്ളി പ്ലേയേഴ്സിൻ്റെ നിന്ന് ബോൾ ഒരുപാട് ഇൻ്റർസെപ്റ്റ് ചെയ്ത് എടുക്കാൻ നോക്കും, പക്ഷെ അത് നടക്കാറില്ല. കാരണം പുള്ളിയുടെ ഒരു ഫിസിക്കലും ആൻഡ് ആ ഒരു എന്താ പറയുക, ഡിഫെൻസീവ് ആയിട്ടുള്ള ക്വാളിറ്റികളുടെ ലാക്ക് ഓഫ് ദാറ്റ് ഡിഫെൻസീവ് ക്വാളിറ്റി കാരണമാണ് നമുക്ക് അത് ഉപകാരമായിട്ട് വരാത്തത്. കാരണം പുള്ളി അത്രയും ഇറങ്ങി നിൽക്കേണ്ട ഉപകാരം വരുന്നില്ല. പക്ഷേ പുള്ളി കയറി വരികയാണെങ്കിൽ, ഫിനിയസിനെയൊക്കെ പോലെ കയറി വരികയാണെങ്കിൽ നമ്മൾ ഗോൾ അടിച്ച് കൂട്ടുക. അത്രയ്ക്കും കിക്കുമ്പോഴുള്ള പ്ലെയറാണ്. നമ്മൾ ബോക്സിൻ്റെ തൊട്ട് വെളിയിൽ നിന്ന് ഞാൻ വീഡിയോ ഇൻക്ലൂഡ് ചെയ്യാം. നിങ്ങൾ വീഡിയോ ഇടുന്ന വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏകദേശം ഒരു പുള്ളിയുടെ റേഞ്ച് ഉണ്ട്. നമ്മൾ പെനാൽറ്റി ബോക്സിൻ്റെ വെളിയിൽ നിന്ന് രണ്ടാമത്തെ ലൈൻ, ഓക്കെ, അതാണ് പുള്ളിയുടെ മെയിൻ. അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ അടിച്ചാലും ഗോളാണ്. ആ ലൈനാണ് ലിമിറ്റ്. ആ ലൈനിൽ നിന്ന് നിങ്ങളൊരു ഗോൾ അടിച്ചു വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് അത് ഗോള് സ്കോർ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. വല്ല വണ്ടർ സേവൊക്കെ ചെയ്യണം. അതേസമയം പ്ലേസ് കിക്കും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം കോർണറിലേക്കാണ് പുള്ളി കിക്ക് ചെയ്യുക. പിന്നെ അത്രയ്ക്കും നല്ല 99 കിക്കിംഗ് പവറൊക്കെ സ്റ്റോപ്പ് ചെയ്യണ ഒരു ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടമാണ്. ഒലിവക്കാനൊക്കെ ആണ് വെച്ചാൽ തൊട്ട് ഒലിവക്കാൻ്റെ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലൊക്കെ വന്നു വെച്ചാൽ ഒലിവക്കാൻ തടുക്കുകയുള്ളൂ. പക്ഷേ ഒരു നമ്മുടെ ഒരു പ്ലെയറിൻ്റെ ഒരു കിക്കിംഗ് എന്ന് വെച്ചാൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള കിക്കിംഗ് ആണ്. ആ ഒരു ബോൾ നല്ലപോലെ ഒരു പോസ്റ്റിൻ്റെ ഒരു മൂലയ്ക്ക് പോകാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ലൈനിൽ നോക്കി ക്ലിക്ക് ചെയ്യുക, കിക്ക് ചെയ്യുക, എങ്കിൽ മാത്രം നിങ്ങൾക്ക് നല്ലൊരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉള്ളിലേക്കായാലും കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, സ്കോൾസിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ സിമ്പിളാണ്. പുള്ളി കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കും, നിങ്ങളോടൊപ്പം കയറി വരില്ല. നീങ്ങാനും കയറ്റി കൊണ്ടുവന്നെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒന്ന് ചെറുതായിട്ട് ത്രൂ വെച്ച് കൊടുത്ത് കിട്ടിയവിടെ നിന്ന് ഒറ്റ അടി അടിക്കുക, ഗോൾ. അത്രയുള്ള പുള്ളിയുടെ വീക്ക് ഫുട്ടിൽ അടിക്കരുത്, സ്ട്രോങ് ഫുട്ടിൽ തന്നെ അടിപ്പിക്കുക. കാരണം സ്ട്രോങ് ഫുട്ട് 99 കിക്കുമ്പോഴും ആ സ്ട്രോങ് ഫുട്ടും കൂടെ വരുമ്പോൾ നല്ലൊരു ചാൻസ് ഉണ്ടാകും.
സമയം വീക്ക് ഫുട്ടിലാണെങ്കിൽ സീനില്ല, പോയി അടിച്ച് എങ്ങനെയെങ്കിലൊക്കെ അത് കയറ്റിക്കോണം, അത്രയും കേപ്പബിൾ ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ അധികം കയറി വരാത്തതിൻ്റെ കാരണം അതാണ്, കാരണം ഇത്രയും ലോഫ്റ്റഡ് പാസ് ഉള്ളൊരു പ്ലെയർ കയറി വരേണ്ട ഒരു ആവശ്യമില്ല ഗൈസ്, ഇത്രയും നല്ല പാസിംഗ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് സി എഫിൻ്റെ സ്ഥാനത്തൊരു ഓവനോ അല്ലെങ്കിൽ നല്ല സ്പീഡി ആയിട്ടുള്ള ക്രൈഫിന് എന്തോ ഇച്ചിരി കാര്യമില്ല, കാരണം ക്രൈഫൊക്കെ കുറച്ച് ബാക്ക് നിൽക്കുന്നതാണ്. നിങ്ങളുടെ ലെജൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ക്രൈഫിന് പറഞ്ഞത്. നിങ്ങൾ നല്ല പോലെ നല്ല സ്പീഡി ആയിട്ടുള്ള പ്ലേയേഴ്സ് എംബാപ്പിനെയൊക്കെ എടുത്തിടുക, ഒരു ഹൈ ബോൾ കൊടുക്കാനാണെന്ന് വെച്ചാൽ ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു സ്കോൾസ് എന്ന് പറഞ്ഞ പ്ലെയർ ഗൈസ്. അപ്പോൾ അത്രയുള്ള വീഡിയോ സിമ്പിളാണ്, പുള്ളിയെ കളിപ്പിക്കാൻ സിമ്പിളാണ്. നിങ്ങൾ ഈ ഒരു ഐഡിയ കോൺസെപ്റ്റ് മനസ്സിലാക്കി കളിപ്പിക്കുക, വേറെ ഒന്നുമില്ല ഗൈസ്. ഈ ഒരു കോൺസെപ്റ്റ് മാത്രം നിങ്ങൾ മനസ്സിലാക്കി കളിപ്പിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.